ഒരുപാട് ബൂത്തിൽ വോട്ട് ചെയ്യാൻ വേണ്ടി ഇതിന് അദ്ദേഹം ഭാര്യാസമേതനായിട്ടാണ് പതിവുപോലെ എത്തിയിട്ടുള്ളത്. അദ്ദേഹം നമുക്ക് ആ ദൃശ്യങ്ങൾ ആദ്യം കാണിക്കാൻ കഴിഞ്ഞില്ല സാങ്കേതിക പ്രശ്നം കാരണം. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ബൂത്തിലേക്ക് അദ്ദേഹത്തിന്റെ ഭാര്യ അല്ലേ, എപ്പോഴും ഭാര്യാസമേതനായിട്ട് തന്നെയാണ് രമേശ് ചെന്നിത്തല വോട്ട് ചെയ്യാറുള്ളത്. അവിടെ പോളിംഗ് ബൂത്തിൽ ഇപ്പോൾ അബ്ദുൽ റഹീം ഉണ്ട്. അബ്ദുൽ റഹീം, എന്തൊക്കെ വിശദാംശങ്ങളാണ് പ്രതിപക്ഷ നേതാവിന്റെ വോട്ട് ചെയ്യലുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇപ്പോൾ പ്രേക്ഷകരോട് പറയാനുള്ളത്? അല്പസമയം മുമ്പാണ് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല മണ്ണാർശാല യു പി സ്കൂളിലെത്തി അദ്ദേഹത്തിന്റെ കുടുംബസമേതമെത്തി വോട്ട് രേഖപ്പെടുത്തിയത്. ഇപ്പോൾ അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തി പുറത്തെത്തിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പ്രതികരണം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അദ്ദേഹം മാധ്യമങ്ങളുടെ പ്രതീക്ഷനായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കൂടുതൽ വാക്കുകൾ കേട്ട ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. എസ് കെ, പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഇപ്പോൾ മാധ്യമങ്ങളെ കാണാനായി എത്തിയിരിക്കുന്നു. എസ് കെ, രമേശ് ചെന്നിത്തല മാധ്യമങ്ങളെ കാണുകയാണ്, കാരണം അദ്ദേഹത്തിന് വളരെ നിർണായകമായ ദിവസമാണെന്ന്. അദ്ദേഹം വോട്ട് ചെയ്ത് കഴിഞ്ഞു. അദ്ദേഹം എനിക്ക് തോന്നുന്നു മകന്റെ കുഞ്ഞുമായിട്ട് ഒക്കെയാണ് അദ്ദേഹം വോട്ട് ചെയ്യാൻ എത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ അദ്ദേഹത്തെ സംബന്ധിച്ച് വളരെ സന്തോഷം നിറഞ്ഞ ഒരു ദിവസം കൂടിയാണ്, വളരെ വിധി തീരുമാനിക്കുന്ന ദിവസമാണ്. അടുത്ത മാസം 2-ാം തീയതി ആയിരിക്കും ഒരുപക്ഷെ ഈ വിധി എങ്ങനെ നിർണയിച്ചു എന്ന് നമ്മൾ അറിയാൻ പോകുന്നത്. എന്നിരുന്നാലും ഇന്ന് അദ്ദേഹത്തിന് മിക്കവാറും എനിക്ക് തോന്നുന്നത് കോൺഗ്രസ് നേതാക്കന്മാരെ തള്ളു തുടങ്ങി ഇല്ലല്ലോ. ഇല്ല, കുഴപ്പമില്ല, ഒരു നേതാവ് വീഴാൻ പോയി, അത് കണ്ടുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്. എന്നാൽ രമേശ് ചെന്നിത്തല മാധ്യമങ്ങളെ കാണുകയാണ്. അദ്ദേഹം പ്രതികരിക്കുമ്പോൾ ഫ്രെയിമിൽ ആരൊക്കെ ഒപ്പം വേണമെന്നുള്ള തർക്കം തീർന്നിട്ടില്ല എന്ന് തോന്നുന്നു. എനിക്ക് മാത്രമല്ല, എനിക്ക് തോന്നുന്നു അവര് ഇന്ന് ഒരു ദിവസമല്ലേ സുജിയ, കാര്യം നിൽക്കട്ടെ. രമേശ് ചെന്നിത്തല മാധ്യമങ്ങളെ കാണാൻ ഈ നിമിഷങ്ങൾ മാത്രം ബാക്കിയാണ്. എന്തൊക്കെയായിരിക്കും അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറയുക? കാരണം വളരെ ഒരുപക്ഷെ അദ്ദേഹത്തിന് ഭാരിച്ചൊരു ബാധ്യതയുള്ളായിരുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് കടന്നുപോയിരിക്കുന്നത്. എനിക്കൊക്കെ യഥാർത്ഥത്തിൽ സുജീതാണ് 10-ാം ക്ലാസ്സിലെ പരീക്ഷ കഴിഞ്ഞൊരു പ്രതീതിയാണ്. അപ്പോൾ രമേശ് ചെന്നിത്തല സംസാരിക്കുന്നു. ശരി പറയാമല്ലോ അല്ലേ, UDF ഒരു ഐതിഹാസികമായ വിജയം നേടാൻ പോകുന്നു. കേരളത്തിലെ ജനങ്ങൾ ഒരു ഭരണമാറ്റം ആഗ്രഹിക്കുന്നു. 5 വർഷം കൊണ്ട് കേരളത്തെ തകർത്ത് തരിപ്പണമാക്കിയ LDF സർക്കാരിനെതിരെ ജനങ്ങൾ ഒറ്റക്കെട്ടായി വിധി എഴുതാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ടാണ് ഞങ്ങളിതിനെ വിലയിരുത്തുന്നത്. പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവന്ന എല്ലാ അഴിമതികളും അതോടൊപ്പം തന്നെ ജനവിരുദ്ധ നയങ്ങളും ജനങ്ങളിടയിൽ കൂടുതൽ സ്വീകാര്യത ഉണ്ടായ ഒരു കാലഘട്ടമാണിത്. പ്രതിപക്ഷത്തിൻ്റെ സ്വീകാര്യത വാനോളം ഉയർന്നിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. ഈ അഴിമതി ഭരണം അവസാനിക്കണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. കേരളത്തിലെ ജനങ്ങളെ പട്ടിണിക്കിട്ടും കഷ്ടപ്പെടുത്തിയും മുന്നോട്ട് പോയ ഒരു ഗവൺമെൻറ്റാണിത്. 2 പ്രളയങ്ങൾ കണ്ടു, നിപ്പയുണ്ടായി, ഓഖിയുണ്ടായി, അതോടൊപ്പം തന്നെ ഇപ്പോൾ കോവിഡിൻ്റെയും കാലഘട്ടമാണ്. ഗവൺമെൻറ്റിൻ്റെ എല്ലാ പ്രതിരോധ പ്രവർത്തനങ്ങളും നിഷ്ഫലമായി എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഗവൺമെൻറ് ഈ രംഗത്തെല്ലാം പൂർണ്ണ പരാജയമായിരുന്നു. പ്രളയത്തിൽ കഷ്ടപ്പെട്ടവർക്ക് ഇതുവരെ സഹായങ്ങൾ നൽകിയിട്ടില്ല. പ്രളയം തന്നെ മനുഷ്യനിർമ്മിതമാണ് എന്ന് തെളിയിക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പങ്കെടുത്ത യോഗങ്ങളിലുണ്ടായിരുന്ന വൻപിച്ച ജനമുന്നേറ്റം, ഞാൻ നേതൃത്വം കൊടുത്ത ഐശ്വര്യ കേരള യാത്രയിൽ ഉണ്ടായ അഭൂതപൂർവമായ ജനക്കൂട്ടം, പ്രചരണ പരിപാടിക്ക് UDF നേതാക്കന്മാർ പോകുമ്പോൾ അതിലുണ്ടായിരുന്ന അസാമാന്യമായ ജനങ്ങളുടെ മുന്നേറ്റം, ഇതെല്ലാം സൂചിപ്പിക്കുന്നത് UDF നേതൃത്വത്തിൽ ഗവൺമെൻറ് ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ്. UDF തിരിച്ചു വരണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. മുഖം നഷ്ടപ്പെട്ട LDFനെതിരായി ജനങ്ങൾ ഒറ്റക്കെട്ടായി അണിനിരക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പൗരത്വ നിയമ ഭേദഗതി അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് മുന്നോട്ട് പോയപ്പോൾ അതിന് കിട്ടിയ സ്വീകാര്യത ചെറുതല്ല. ശബരിമല ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ജനങ്ങളുടെ മുമ്പിൽ സ്വയം അപഹാസ്യനാകുന്ന ഒരു ഗവൺമെൻറ്റിനെയാണ് നമ്മൾ കണ്ടത്. ജനങ്ങളുടെ വികാരങ്ങളെ പൂർണ്ണമായും തകർത്തുകൊണ്ട് മുന്നോട്ട് പോയ ഒരു ഗവൺമെൻറ്റാണിത്.
തകർന്നു പോയ ക്രമസമാധാന നില, തകർന്നു പോയ ഭരണരംഗത്തെ പ്രവർത്തനങ്ങൾ, അതെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ കണക്കിലെടുത്തുകൊണ്ട് ജനങ്ങൾ വോട്ട് ചെയ്യുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ ഗവൺമെൻറ്റിനെ താഴെയിറക്കാനുള്ള ജനങ്ങളുടെ അവസരമാണിത്. ഏകാധിപത്യത്തിനും സ്വച്ഛാധിപത്യത്തിനും അഹങ്കാരത്തിനും ധാർഷ്ട്യത്തിനുമെതിരായി ജനാധിപത്യ കേരളം ഉണർന്നെഴുന്നേൽക്കുന്ന ആവേശകരമായ കാഴ്ചയാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ജനങ്ങൾ പ്രതിപക്ഷത്തോടൊപ്പം നിൽക്കും, പ്രതിപക്ഷം ഉയർത്തിപ്പിടിച്ച കാര്യങ്ങൾ ജനങ്ങൾ അംഗീകരിക്കും എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ ഉയർന്നു വരുന്നത്. ജനങ്ങൾ തങ്ങളുടെ പ്രതിഷേധം പ്രകടിപ്പിക്കുമെന്നുള്ളതാണ് ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. തീർച്ചയായും ശബരിമല അടക്കമുള്ള കാര്യങ്ങൾ ചർച്ചാ വിഷയമാകും. പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കത്തില്ല എന്ന യു ഡി എഫ് ഉയർത്തിപ്പിടിച്ച മുദ്രാവാക്യം ചർച്ചയാകും. ജനവിരുദ്ധ നയങ്ങൾ ചർച്ചയാകും. ഈ ഗവൺമെൻറ് തെറ്റായ നയങ്ങൾ തീർച്ചയായും ജനങ്ങൾ ചർച്ച ചെയ്യും. മാത്രമല്ല അഴിമതികൾ, ഓരോ അഴിമതികളും ശരിയാണെന്ന് തെളിയിക്കപ്പെട്ടു. പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവന്ന ഓരോ അഴിമതികളും സത്യമാണെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. കൊള്ളയും അഴിമതിയും നടത്തിയ ഈ ദുർഭരണം അവസാനിപ്പിക്കാൻ വേണ്ടി കേരളത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്യുമെന്ന പൂർണ്ണ വിശ്വാസം ഞങ്ങൾക്കുണ്ട്. വാസ്തവത്തിൽ യു ഡി എഫിന് അനുകൂലമായ ആഞ്ഞു വീശുകയാണ്. ഇതിൽ എൽ ഡി എഫ് കടപുഴകി പോകും, ബി ജെ പിക്ക് അവിടെ അഡ്രസ് ഉണ്ടാകില്ല എന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് തെളിയിക്കാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ നിരീശ്വരവാദിയായ പിണറായി വിജയൻ അയ്യപ്പൻ്റെ കാല് പിടിക്കുന്നു എന്നുള്ളതാണോ ഇതിനെ മനസ്സിലാക്കേണ്ടത്? അയ്യപ്പ ഭക്തന്മാരുടെ വികാരങ്ങളെ ചവിട്ടി മെതിച്ച ഒരു മുഖ്യമന്ത്രിയോട് അയ്യപ്പനും പൊറുക്കില്ല, അയ്യപ്പ വിശ്വാസികളും പൊറുക്കില്ല. അയ്യപ്പ ഭക്തന്മാരുടെ വികാരങ്ങളെ മുറിവേൽപ്പിച്ച ഗവൺമെൻറ്റാണിത്. ശബരിമലയുടെ പരിശുദ്ധി നശിപ്പിച്ചൊരു മുഖ്യമന്ത്രിയാണിത്. തീർച്ചയായിട്ടും അയ്യപ്പ കോപമുണ്ടാകും, ദൈവകോപമുണ്ടാകും, ജനങ്ങളുടെ കോപവും പിണറായി വിജയനും ഈ സർക്കാരിനും എതിരായി ഉണ്ടാവുകയാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ശിഥിലമാകുന്നത് സി പി എം ആണ്. സി പി എമ്മിനകത്ത് അന്തർശിഥിലം കൂടുതൽ വർദ്ധിക്കും. ജയരാജന് പോലും സീറ്റ് കിട്ടിയില്ല. അതിൻ്റേതായ പ്രയാസമാണ് അദ്ദേഹത്തിനുള്ളത്. സ്വന്തം പാർട്ടി തകരുന്നു എന്ന് പറയുന്നതിന് പകരം ഞങ്ങളുടെ മേൽ പഴി ചാരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. സ്വയം ആയ സീറ്റ് കിട്ടാത്തതിൻ്റെ പ്രതിഷേധം ജയരാജൻ തന്നെ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. തീർച്ചയായിട്ടും ഉണ്ടാകും. ഇപ്പം പ്രശ്നങ്ങൾ മുഴുവൻ സി പി എമ്മിനല്ലേ, ക്യാപ്റ്റനെ ചൊല്ലി അവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസവും തമ്മിലടിയുമല്ലേ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. യു ഡി എഫിൽ ഒരു പ്രശ്നവുമില്ല, ഞങ്ങളുടെ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോവാണ്. പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല സംസാരിക്കുകയായിരുന്നു. ഹരിപ്പാട്, അദ്ദേഹം വളരെ ആത്മവിശ്വാസമാണ് പ്രകടിപ്പിച്ചത്. മാത്രമല്ല മുഖ്യമന്ത്രി പിണറായി വിജയനെ ശബരിമല അയ്യപ്പൻ സംരക്ഷിക്കില്ല, അയ്യപ്പ കോപം ഉണ്ടാകും എന്നുവരെ അദ്ദേഹം പറഞ്ഞു വച്ചിരിക്കുന്നു.